അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് 1 kg ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇതെനിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്ന ഒരു കേക്കാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. കീപ് വാച്ചിങ് ഗൈസ്. ഒരു കേക്കിൻ്റെ മുഴുവനായിട്ടുള്ള വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട ഫ്ലോർ ആദ്യം റെഡിയാക്കാം. 250 g മൈദയും 3 tsp കൊക്കോ പൗഡറും 1/2 tsp ബേക്കിംഗ് സോഡയും 1 tsp ബേക്കിംഗ് പൗഡറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു 3 തവണ അരിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കേക്ക് നന്നായി പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് 3 തവണ അരിച്ചെടുക്കണം എന്ന് പറയുന്നത്. ഇനി ഇത് നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗളാണ്. ഒട്ടും വെള്ളമൊന്നും ഇല്ലാതെ നല്ല ക്ലീൻ ആയിട്ടുള്ള ബൗൾ തന്നെ എടുക്കാൻ വേണ്ടി നോക്കണം. അതിലേക്ക് 4 മുട്ട പൊട്ടിച്ച് വയ്ക്കുക. മുട്ടയുടെ ആ ഒരു സ്മെല്ലില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് 1 tsp വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അതിലേക്ക് 250 g പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പൊടിച്ചതാണെങ്കിൽ 250 g ചേർത്ത് കൊടുക്കുക. അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ 250 g പഞ്ചസാര എടുത്തിട്ട് അതിൽ നിന്ന് 3 tsp മാറ്റി വെച്ച് 2 തവണയായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര പൊടിക്കാതെ ചേർത്തതുകൊണ്ട് തന്നെ മുട്ടയിൽ നന്നായിട്ട് മിക്സ് ആയെന്ന് ഉറപ്പ് വരുത്തണം. ഇതേപോലെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് 1/2 cup സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ 2 തവണയായിട്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ഓയിൽ ഒഴിച്ചതിന് ശേഷം ഓവർബീറ്റ് ചെയ്യരുത്, കാരണം കേക്ക് ഹാർഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ആവുന്ന രീതിയിൽ മാത്രം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഈ ബീറ്റർ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫ്ലോർ ഇതിലേക്ക് കുറേശ്ശേ ആയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതൊരു 3 batch ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഫ്ലോർ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് സ്ലോ ആയിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. പെട്ടെന്ന് കുത്തി ഇളക്കിയിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ കേക്ക് ഹാർഡായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സാവധാനം കുറച്ച് ടൈം എടുത്തിട്ട് തന്നെ ഇതേപോലെ ഫോൾഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് ടിന്നിലാണോ ഇത് ബേക്ക് ചെയ്യുന്നത് അതിലേക്ക് മാറ്റാം. അപ്പോൾ കുറച്ച് ഫ്ലോറും ഓയിലൊന്ന് ബ്രഷ് ചെയ്തിട്ട് കുറച്ച് ഫ്ലോർ ഇട്ട് കൊടുത്ത് ഒന്ന് തട്ടിയെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. പിന്നീട് സ്റ്റ്യൂവറോ അല്ലെങ്കിൽ പപ്പടക്കോലോ കൊണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒരേപോലെ പൊങ്ങി വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുക, എയർ ബബിൾസ് ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇതേപോലെ ഒരു പാത്രം ഞാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു റിങ്ങും വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് നമ്മൾ കേക്കിൻ്റെ ടിന് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊരു 45 min ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കേക്ക് ഇതാ നന്നായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊരു 3 layer കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ലെയറായിട്ട് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം വേണം. അതേപോലെ തന്നെ കുറച്ച് ചെറിയും ഡാർക്ക് ചോക്ലേറ്റും ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് കേക്കിൻ്റെ ഐസിങ് തുടങ്ങാം. ടൈം ടേബിളിൻ്റെ മുകളിൽ ഒരു കേക്ക് ബോർഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അവസാനത്തെ ലെയറാണ് ഫസ്റ്റ് ലെയറായിട്ട് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. 1/2 cup പഞ്ചസാരയും 3/4 cup വെള്ളം കൂടി തിളപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി അതിൻ്റെ മുകളിലായിട്ട് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെറിയും അതേപോലെ തന്നെ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റും കുറേശ്ശേയായിട്ട് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് ലെയറും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഒരു കേക്ക് ഐസിങ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 cup വിപ്പിംഗ് ക്രീം എടുത്തിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഓവർ ഡെക്കറേഷൻസ് ഒന്നും ചെയ്യുന്നില്ല, മുകളിൽ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈൻ കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഓവർ ഡെക്കറേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ക്രീം എടുക്കാം. അവസാനത്തെ ലെയർ കേക്കും ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി സൈഡിലൊക്കെ നന്നായിട്ട് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ക്ലീനായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്ക്രാപ്പർ വെച്ചിട്ടൊന്ന് സ്ക്രാപ്പ് ചെയ്ത് കൊടുത്തിട്ട് ലെവൽ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ക്രാപ്പറിൻ്റെ മറ്റൊരു ഭാഗം കൊണ്ടൊന്ന് ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് സ്ക്രാപ്പർ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ടൈം ടേബിൾ തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതൊരു 10 min ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് പുറത്തെടുത്തിട്ടുള്ളതാണ്. അതിനുശേഷമാണ് ചോക്ലേറ്റ് ഇതേപോലെ സൈഡിൽ വെച്ച് കൊടുക്കുന്നത്. കേക്കിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ ചോക്ലേറ്റ് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ചോക്ലേറ്റ് എല്ലാ ഭാഗത്തും വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഇതേപോലെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് വരച്ചു കൊടുക്കുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഓരോ ലൈൻസ് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ കേക്കിൻ്റെ ഡെക്കറേഷൻസ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗത്ത് ബോർഡർ കൊടുക്കാണ്ടായിരുന്നു, അപ്പോൾ അതെനിക്ക് മറന്നുപോയി. പിന്നെയാണ് ഞാനത് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മുകളിൽ അവിടെ ഇവിടെയായിട്ട് കുറച്ച് ചെറിയും വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊരു വെഡിങ് ആനിവേഴ്സറി കേക്ക് ആയിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ നടുവിൽ പേര് എഴുതാനൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് നടുഭാഗത്ത് ചോക്ലേറ്റ് ഞാൻ വെച്ച് കൊടുക്കാതിരുന്നത്.
പേരൊന്നും എഴുതാനില്ലാന്നുണ്ടെങ്കിൽ നടുഭാഗത്തും കൂടി ചോപ്പ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റ് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. താങ്ക് യു ഫോർ വാച്ചിങ്.